അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ ഉമ്മയെ സ്നേഹിക്കുന്നു. കാരണം എനിക്ക് എൻ്റെ ഉമ്മയെ അറിയാം. ഞാൻ എൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ മക്കളെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ പിതാവിനെ സ്നേഹിക്കുന്നു. ഇവരെയൊക്കെ ആരാണിവർ, എന്താണ് എനിക്ക് ചെയ്തു തന്നത്, ഞാനെന്താണ് അവർക്ക് ചെയ്തു കൊടുക്കേണ്ടത് എന്നൊക്കെ എനിക്കറിയാം. അതുകൊണ്ടാണ് എനിക്ക് അവരോട് സ്നേഹമുണ്ടാകുന്നത്. എന്നാൽ ഞാൻ എൻ്റെ പ്രവാചകനെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ ആ പ്രവാചകനോടുള്ള സ്നേഹം ഉണ്ടാകണമെങ്കിൽ ആരാണ് പ്രവാചകൻ, എങ്ങനെയുള്ളവനാണ് അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു തന്നു, ഞാൻ തിരിച്ചിനി എന്തൊക്കെയാണ് അദ്ദേഹത്തോട് ചെയ്തു തീർക്കേണ്ട ബാധ്യതകൾ എന്നൊക്കെ തിരിച്ചറിയുമ്പോഴാണല്ലോ ഒരാളോട് സ്നേഹമുണ്ടാകുന്നത്. അപ്പോൾ അടിസ്ഥാനപരം ഞാൻ നബിയെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ നബി പഠനം നിർബന്ധമാണല്ലോ. നബി പഠനത്തിൽ നിന്നാണ് നബി സ്നേഹം ഉൾക്കൊള്ളുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.